സൺഡേ നമ്മുടെ സ്മൈൽ മേക്കേഴ്സിൻ്റെ art2heart എന്നുള്ളൊരു പ്രോഗ്രാമാണ്. കേരള ഫ്ലഡ് റിലീഫിനനുബന്ധിച്ച് ഫണ്ട് റേസിങ് പ്രോഗ്രാമാണ്. അപ്പം കേരളത്തിൽ നിന്ന് പലയിടത്തുനിന്നും കുറേ ആർട്ടിസ്റ്റുകൾ ഫ്രീ ആയിട്ട് അവരുടെ ആർട്ട് വർക്ക് വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സെയിൽ പ്രൊസീഡ്സ് നമ്മൾ ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസ്ട്രസ് ഫണ്ടിലേക്ക് കൊടുക്കാനാണ് പ്ലാൻ. സോ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ചീഫ് ഗസ്റ്റായ രജിഷ വിജയൻ ആക്ട്രസിനെ വിളിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് നമുക്കിപ്പോ വീഡിയോ എടുത്ത് സഹായിക്കാൻ പോണത് അബിനാണ്. അബിൻ എൻ്റെ കൂടെ ക്യുസാറ്റിൽ ഉണ്ടായിരുന്നതാണ്. ഈ കോസ്മെറ്റിക്സിന് വേണ്ടി വോളണ്ടിയർ ചെയ്യുന്നു. അപ്പോൾ ക്യാമറയൊക്കെ ഉണ്ട്, നമുക്ക് തുടങ്ങാം. അല്ല ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ഇത് ഫോട്ടോഗ്രാഫ്സാണ്. ഫോട്ടോഗ്രാഫ്സ് യാസീൻ്റെയും നബീൻ്റെയും സിദ്ധാർത്ഥിൻ്റെയും ഫോട്ടോഗ്രാഫ്സാണ്. ഒരു ഫോട്ടോക്ക് 750 രൂപ എന്നുള്ള പ്രൈസിലാണ് സെല് ചെയ്യണത്. പിന്നെ ഇത് അർജുൻ എസിൻ്റെ വർക്കാണ്. നെയിം കാലിഗ്രാഫിക് ഫോട്ടോ പോലത്തെ വർക്കാണ്. അതായത് പേര് വെച്ചിട്ട് ഓരോ അവരുടെ കാരിക്കേച്ചർ വരച്ചിരിക്കുന്നതാണ്. കാരിക്കേച്ചർ അല്ല, ഫോട്ടോസ് തന്നെയാണ് വരച്ചിരിക്കുന്നതാണ്. അവരുടെ പേരും ഇപ്പം ഇത് കപ്പിളുടെ ഒരു ഫോട്ടോ ആണ്. പിന്നെ നമ്മുടെ നൗഷാദിക്കാടെ ഫോട്ടോ ആണ്. മുകളിൽ നൗഷാദ് എന്നുള്ള പേരൊക്കെ ഉണ്ട്. ഓട്ടോക്കാഡ്, കോറൽ ഡ്രോ, പെയിന്റ് അങ്ങനെ എല്ലാത്തിനകത്തും കൂടി കയറ്റി ഇറക്കുന്നതാണ്. എല്ലാ ടൂൾസും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെറുതെ ഒരു ഫോട്ടോ എന്നുള്ള രീതിയിൽ കൗതുകം ഉണ്ടാവില്ല എന്ന് തോന്നിയുകൊണ്ടാണ് പേര് വെച്ചിട്ട്, പേരും കൂടി വെച്ചിട്ട്. പാലോട്ട് പേരും ഉണ്ടാവും, മുഖവും ഉണ്ടാവും, ഒരുമിച്ചുണ്ടാവില്ല. അങ്ങനെയാണ് ഈ ഒരു ആശയം ഉണ്ടായത്. നന്നായിട്ടുണ്ട്. പ്രിനൂന്നല്ല? എവിടെ സ്ഥലം? എവിടെയാ സ്ഥലം? കണ്ണൂർ. എങ്ങനെ കോസ്റ്റൊക്കെ വരുന്നത്? കോസ്റ്റ് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കമേഴ്ഷ്യൽ ആക്കിയിട്ടില്ല. നന്നായി. ഒരാഴ്ച സമയം എടുക്കും അല്ലേ ചെയ്യാനായിട്ട്? ഇല്ല, ഒരാഴ്ച സമയം എടുക്കുന്നെന്ന് ഞാനിപ്പോൾ ഇവിടെ കുറേ പേര് വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഒരാഴ്ച സമയം വെച്ചത്. ഓക്കെ. ഓർഡർ കിട്ടി കഴിഞ്ഞു. എനിക്കിത് 1/2 മണിക്കൂർ അത്രയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. ഓക്കെ, താങ്ക് യു. ഇനി ഇങ്ങോട്ട് പോവാം. ഇതും പ്രദീപ് പുരുഷോത്തമൻ സാറിൻ്റെ വർക്കാണ്. ഇതും വേർഡ്സ് വെച്ചിട്ടാണ്. നമുക്ക് അടുത്ത് കൂടെ പോയാൽ കാണാൻ പറ്റും. എല്ലാം വാക്കുകളാണ്. ₹500 കോസ്റ്റ് വരുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ള കാർട്ടൂൺസാണ്. മോഡേൺ ആർട്സ് ആണ്. മനൂപ്പിൻ്റെ മോഡേൺ ആർട്സ്. അവിടെ പോകുന്നു വേണ്ട, കുഴപ്പമില്ല. പിന്നെ ഉള്ള സാമിവാസിൻ്റെ ഫോട്ടോ ആണ്. പുള്ളിയുടെ MCA പഠിച്ചു കഴിഞ്ഞ് എന്നാലും ക്യുസാറ്റിലെല്ലാം പരിപാടികൾക്കും ഉണ്ടാവും. ഏത് പ്രോഗ്രാമാണെങ്കിലും ഫോട്ടോ കവർ ചെയ്യുന്ന ഒരാളാണ്. ഫ്രെയിം ചെയ്ത വർക്കാണ്. ഇപ്പോൾ ഒരു ഫോട്ടോന് 1000 rupees വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. 750 രൂപ തൊട്ട് 1000 രൂപ വരെയാണ് ഒരു ഫോട്ടോൻ്റെ ചാർജ്. അഭിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പെൻസിൽ കാരിക്കേച്ചേഴ്സാണ്.
പൂജ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വർക്കാണ്. ഇത് കണ്ടിട്ട് വാട്ടർ കളേഴ്സ് ആണെന്ന് തോന്നുന്നു. പെൻ വെച്ച് വരച്ചിട്ട് വാട്ടർ കളേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. 1500 1250 ആണ് എൻ്റെ പ്രൈസ്. ഇത് പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെയാണ്. അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വർക്കാണ്. പെൻസിൽ സ്കെച്ചസ് ആണ് ഇതൊക്കെ. എല്ലാ സെലിബ്രിറ്റീസിനെയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിലുണ്ട്. ടൊവിനോ, നിതിൻ ടിആറിൻ്റെ വർക്കാണ്. വന്നതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. ഓയിൽ കളറാണ്. ഗോപികൃഷ്ണൻ സാറിൻ്റെ ആണ്. 10,000 രൂപയാണ് എൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത നമ്മൾ ഇനി എങ്ങോട്ടാണ് പോവാം? നമ്മുടെ വിനീത മാമിൻ്റെ വർക്കാണ്. വിനീത മാം സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ SO ആയിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. മാമിൻ്റെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ്. ഇത് ഹുക്കൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രൈസേ ഉള്ളൂ. 250 രൂപയൊക്കെ ഇതിന് വരണുള്ളൂ. തുഷാർ എസ് കുമാർ KCBയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇല്ലേ, നിർത്തി. അപ്പോൾ ഈ പിക്ചർ നമ്മുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്ന പിക്ചറാണിത്. നൈഫ് ഡ്രോയിങ് ആണ്. സോ ഇതിനെക്കുറിച്ച് ഇത് എത്ര നേരം എടുത്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്? ടൈം എത്ര എടുക്കും? അറിയില്ല. ഇതൊരു ഹോബി ആയിട്ടാണോ അതോ സെയിൽ ചെയ്യുന്നുണ്ടോ? ഇതിപ്പോൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ഒരു റീസണിന് വേണ്ടി ഈ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാം നടത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. ഓക്കെ. പക്ഷേ ഈ പിക്ചേഴ്സ് കണ്ടാൽ അങ്ങനെ പറയില്ല, ഭയങ്കര പെർഫെക്ഷൻ. ഇത് പേര് റിസ്വാൻ. എന്താ ഋതു എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? ആർട്ടിലൊക്കെ വെച്ച് റിസ്വാനയുടെ പെയിൻറ്റിങ്സ് ആണിത്. റിസ്വാൻ എന്താ ചെയ്യണേ? CS ഇവിടെ തന്നെ CA. ഓക്കെ. സോ എത്ര നേരം എടുക്കും ഒരു പിക്ചറൊക്കെ വരച്ച് ചെയ്താൽ? ഓരോ പിക്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അബ്സ്ട്രാക്റ്റ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന്, റിയലിസ്റ്റിക് ഒക്കെ ആകുമ്പോൾ ടൈം എടുക്കും. ഒരു പിക്ചറിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാലോ? എന്താണ് എൻ്റെ മീനിങ്? ഇത് ഗാലക്സി, അബ്സ്ട്രാക്റ്റിൽ ഗാലക്സി. നമ്മളെപ്പോലെ ഇതൊന്നും അറിയാത്ത ആൾക്കാർക്ക് ഇതൊന്നും കണ്ടാലും തോന്നൂല. പക്ഷേ പെയിൻറ്റേഴ്സിന് ഇതിനൊക്കെ ഭയങ്കര അർത്ഥമായിരിക്കും. എൻ്റെ ശബ്ദം ഭയങ്കര ഫേമസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ബോട്ടിൽ റീസൈക്കിൾ ചെയ്തിട്ട് അതിൽ കളർ ചെയ്തിട്ട് അല്ലെ സിൽവർ കളർ പെയിൻ്റ് അടിച്ചിട്ടുള്ള റിങ്ങാണ്.
ഫിംഗർ റിങ്സ് ആണ് പല ടൈപ്പിലുള്ള. ഇതും ബോട്ടിൽ ക്യാപ്പും കാർഡ്ബോർഡും. അതെ, ഇത് ബോട്ടിൽ ക്യാപ്പും കാർഡ്ബോർഡും വെച്ചിട്ടുള്ളതാണ്. മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ്. കോസ്റ്റ് ഇതിന് വരുന്നത് 75 റുപ്പീസാണ്. ഇതിന് വരുന്നത് 50 റുപ്പീസാണ്. ബോട്ടിൽസൊക്കെ നല്ല രസമായിട്ട്. ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്ന് മാക്സിമം ഭംഗിയായിട്ട് എങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് പോളിമർ ക്ലേ. മാല കമ്മലിൻ്റെ സെറ്റാണ്. അതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള കമ്മലും വരുന്നുണ്ട്. വർക്കാണ് ഇത്. എന്താണ് സാധനം? ഇത് നമ്മൾ സാധാരണ വേസ്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ഹോസ്റ്റലിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കളക്ട് ചെയ്ത വേസ്റ്റ് ബോട്ടിൽസ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്തത്. അതിൽ പായൽ കല്ല് പെയിൻറ്റ് ചെയ്തത്, അതുപോലെ പെയിൻറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഷോ പീസ് ആയിട്ട് വെച്ചേക്കുന്നതാണ്. ഓക്കെ ഓക്കെ. അപ്പം എല്ലാം വേസ്റ്റ് ആണല്ലേ? വേസ്റ്റിൽ നിന്നാണ് എടുക്കണം. ഇത് എൻ്റെ ഒരു സംശയമാണെങ്കിൽ ഇത് ബോട്ടിലാണല്ലേ? ബോട്ടിലല്ലേ? ബട്ടൺസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ. ഓക്കെ ഓക്കെ. അതുപോലെ നെറ്റ് ചുമ്മാ കയറി. ഓ, ഇത് അദീബ് അഫ്രിൻ്റെ വർക്കാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജിയിലെ അദീബ്. ഒരു മിനിയേച്ചറിന് 350 രൂപയാണ്. പെൻസിലിൻ്റെ ഇത് വെച്ചിട്ടാണ്. എന്താണ്? ലെഡ് വെച്ചിട്ട്. ആ, പേരൊക്കെ ഉള്ളിൽ ആ മിനിയേച്ചറിൻ്റെ ഉള്ളിലുണ്ട്, എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജി. ഭയങ്കര ബിസി ആയിട്ടുള്ള ഡേന്ന് പുള്ളി വന്നതാണ്. ഒരു മിനിയേച്ചർ ചെയ്യാനായിട്ട് എത്ര നേരം എടുക്കും? ഇറ്റ് ഡിപ്പെൻസ്. ചിലത് കുറച്ചധികം ടൈം എടുക്കും, ചിലത് ഈസിയാണ്. ഇത് പണ്ടേ ചെറുപ്പത്തിലേ ഉള്ള ശീലമാണ്? അതല്ല, കുറച്ച് കാലങ്ങളായി ചെയ്തു വരുന്നതാണ്. ഈ ഡ്രീം ക്യാച്ചേഴ്സൊക്കെ ഞാനല്ല. ഇതപ്പോൾ ഇത് ആർക്ക് കൊടുക്കാനായിട്ടാണ് ആദ്യം ഉണ്ടാക്കിയത്? ആക്ച്വലി ഞാൻ +2 പഠിക്കുന്ന ടൈമിൽ ആർക്ക് കൊടുക്കാനായിരുന്നു? അല്ല, ചെറുത് ക്രാഫ്റ്റ് ആദ്യം ചെയ്യാറുണ്ട്. ക്രാഫ്റ്റ് ചെറിയ അത് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ജസ്റ്റ് ചെറുതായിട്ട് ഉണ്ടാക്കി തുടങ്ങിയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ചെറിയ സാധനങ്ങളാണ് ഉണ്ടാക്കണത്. എന്താ ആക്ച്വലി നമ്മളിവിടെ പ്രോഗ്രാമിനെ പറ്റിയിട്ട് ഇനീഷ്യലായിട്ടൊരു ഐഡിയ വന്ന സമയത്ത് നമ്മൾ പെയിൻറ്റിങ്സ് മാത്രമായിരുന്നു. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളായിരുന്നു നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഹാൻഡിക്രാഫ്റ്റ്സ് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരുപാട് പേര് നമ്മളടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി നമുക്ക് ഇതിൽ നിന്ന് വെച്ചിരിക്കുന്ന പ്രോഡക്ട്സ് എന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്ട്സ് എന്ന് വെച്ചാൽ ഈ വൃക്ഷത്തൈകളാണുള്ളത്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ എഴുത്തുകാരി ചിത്ര കുസുമൻ അവർ നയിക്കുന്ന കയേത എന്ന് പറയുന്ന ഗ്രൂപ്പ്, അവരുടെ ഒരു കൂട്ടായ്മയാണ് നമുക്ക് ചെടികൾ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രോഗ്രാംസിനും നമ്മൾ കയേത ഗ്രൂപ്പിൻ്റെ മെമൻറ്റോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് വൃക്ഷത്തൈകളാണ്. വൃക്ഷത്തൈകൾ വെറുതെ സാധാരണഗതിയിൽ വെറുതെ കൊടുക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്. വൃക്ഷത്തൈ കൊടുത്തിട്ട് അതിൻ്റെ ഓരോ ഘട്ടവും നമ്മൾ അവരുടെ അടുത്ത് നമ്മൾ അറിയിക്കാനായിട്ട് പറയാറുണ്ട്. ഇപ്പോൾ ഒരു 3 മാസം കൂടുമ്പോൾ അതിന് എത്ര വളർച്ചയെത്തി, അല്ലാതെ വെറുതെ അങ്ങോട്ട് നശിപ്പിക്കാൻ നമ്മൾ വൃക്ഷത്തൈകൾ കൊടുക്കാറില്ല. അപ്പോൾ കയേത ഗ്രൂപ്പിൻ്റെ ഒരു കൗണ്ടർ കൂടെ വരെ വർക്ക് ചെയ്യുന്നുണ്ട്, ചിത്ര ചേച്ചിയുടെ. ഇതിനകത്തിപ്പോൾ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള 2 ടൈപ്പ് മാമ്പഴത്തിൻ്റെ മാങ്ങയുടെ 2 ടൈപ്പ് മാവുണ്ട്, പിന്നെ ഒരുപാട് ഞാവലിൻ്റെ തൈകളുണ്ട്, കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുറച്ച് തൈകളുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളാകുമ്പോൾ ഏറ്റവും അധികം വൃക്ഷങ്ങൾ ഡിമാൻഡ് വരുന്ന വൃക്ഷത്തൈകൾ ഡിമാൻഡ് വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് അധികം കിട്ടിയിട്ടില്ല. കിട്ടിയ ഒരു 55 തൈ നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ എമൗണ്ട്, ഒരു ചെറിയ നോമിനൽ പ്രൈസ് കൂടെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ആ ഒരു കൗണ്ടർ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. കയേത ഗ്രൂപ്പാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതെ, നമ്മളെ എല്ലാ പ്രോഗ്രാംസിനും ചീഫ് ഗസ്റ്റ് ഉൾപ്പെടെ എല്ലാവർക്കും മെമൻറ്റോ ആയിട്ട് കൊടുക്കുന്നത് വൃക്ഷത്തൈകളാണ് സാധാരണഗതി കൊടുക്കാറുള്ളത്. വെറുതെ അവരുടെ ഷോക്കേസിൽ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ഷീൽഡോ ഒരു മെമൻറ്റോയ്ക്ക് പകരം ഇങ്ങനെ ഉപകാരമുള്ള എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും എന്ന് നമ്മൾ സ്റ്റുഡൻസിൻ്റെ തന്നെ ഐഡിയ ആയിരുന്നു.
ചെയ്യുന്നത്.